നമസ്കാരം. കോവിഡിന്റെ മൂന്ന് തരംഗങ്ങൾ തീർത്ത ദുരിതത്തിൽ നിന്നും കഷ്ടപ്പെട്ട് രക്ഷപ്പെടുകയാണ് ഇപ്പോഴും ജനങ്ങൾ. ഇപ്പോഴിതാ രാജ്യത്ത് വീണ്ടും കോവിഡ് വ്യാപനം ഉണ്ടാകുമോ എന്ന ആശങ്ക ഉയർന്നിരിക്കുകയാണ്. ഒമൈക്രോണിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതായാണ് ഇത്തരമൊരു ആശങ്കയ്ക്ക് കാരണം. ഒമൈക്രോണിന്റെ ഉപവകഭേദമായ BA.4 വകഭേദമാണ് സ്ഥിരീകരിച്ചത്. ഇന്ത്യയിലെ COVID-19 ജീനോം സീക്വൻസ് ശൃംഖലയായ INSACOG ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ പുതിയ വകഭേദത്തിനുള്ള രണ്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഹൈദരാബാദിലെത്തിയ രോഗിക്കാണ് ഒമൈക്രോണിന്റെ ഉപവകഭേദം ആദ്യമായി കണ്ടെത്തിയത്. രണ്ടാമത്തേത് ചെന്നൈയിൽ നിന്നാണ്. ചെന്നൈയിൽ നിന്നുള്ള സാമ്പിൾ ഒരു യുവതിയുടേതാണെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. 2022 ജനുവരി 10 ദക്ഷിണാഫ്രിക്കയിലെ ലിംപോയിൽ നിന്നാണ് ആദ്യം BA.4 വേരിയന്റ് ആദ്യമായി കണ്ടെത്തിയത്. അതിനുശേഷം എല്ലാ ദക്ഷിണാഫ്രിക്കൻ പ്രവിശ്യകളിലും ഇത് കണ്ടെത്തി. തുടർന്ന് BA.5 ആദ്യമായി ദക്ഷിണാഫ്രിക്കയിലും കണ്ടെത്തി. ഇത്തവണ 2022 ഫെബ്രുവരി 25 ക്വാസുലു നത്താലിയിൽ ശേഖരിച്ച സാമ്പിളിൽ നിന്നാണ് ഇത് മറ്റ് പ്രവിശ്യകളിലേക്കും വ്യാപിച്ചത് എന്ന സംശയവുമുണ്ട്. കോവിഡിനെതിരെ വാക്സിനേഷൻ എടുത്ത 15 വ്യക്തികൾ നിർമ്മിച്ച ആന്റിബോഡികൾ സ്വാഭാവിക അണുബാധയിൽ നിന്ന് മാത്രം സുഖം പ്രാപിച്ച ആളുകളിൽ നിന്നുള്ളതിനേക്കാൾ കൂടുതൽ ഫലപ്രദമായാണ് നിലനിൽക്കുന്നത്. ആഗോള GISAID ഡാറ്റയിലേക്ക് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ജനിതക ശ്രേണി ഡാറ്റയും WHO റീജിയണൽ ഓഫീസുകളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുമുള്ള റിപ്പോർട്ടുകളുമനുസരിച്ച് ഈ വകഭേദങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളുടെ എണ്ണവും കേസുകളുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ BA.4 എന്ന് നിയുക്തമാക്കിയ സീക്വൻസുകളുടെ ശതമാനം 2022 ജനുവരിയിൽ 1% താഴെയായിരുന്നത് 2022 ഏപ്രിൽ 29 35% വർദ്ധിച്ചു. BA.5 എന്ന് നിയുക്തമാക്കിയ സീക്വൻസുകളുടെ ശതമാനം ഏപ്രിൽ അവസാനത്തോടെ 20%. നിലവിലുള്ള ഒമിക്രോൺ വേരിയന്റിനേക്കാൾ ഈ വകഭേദങ്ങൾ കൂടുതൽ കൈമാറ്റം ചെയ്യപ്പെടുമെന്നാണ് സൂചന. ലോകമെമ്പാടുമുള്ള ഈ വേരിയന്റ് കേസുകളുടെ ഏറ്റവും വലിയ അനുപാതം ഇപ്പോഴും ദക്ഷിണാഫ്രിക്കയിലാണ്. ഏറ്റവും പുതിയ കണക്ക് ഇങ്ങനെയാണ്. BA.4 69% BA.2 സീക്വൻസുകളുടെ 45% ആയിരുന്നാലും ആഗോള കേസുകളിൽ ഓസ്ട്രിയ 7%, UK 6%, US 5%, Denmark 3% എന്നിവയിലും BA.4 കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് ജർമ്മനിയിൽ 22%, പോർച്ചുഗൽ 13%, UK 9%, US 3% തുടങ്ങിയവയിൽ BA.5 വേരിയന്റും കണ്ടെത്തി. 2019-20 കൊറോണ രോഗം പൊട്ടിപ്പുറപ്പെടാൻ കാരണം SARS-CoV-2 വൈറസ് ആണ്. ചൈനയിലെ വുഹാനിലാണ് രോഗം ആദ്യമായി തിരിച്ചറിഞ്ഞത്. പിന്നീട് ഈ പകർച്ചവ്യാധി ലോകം മുഴുവനും പടർന്നു. രോഗം ബാധിച്ച വ്യക്തികൾ ചുമയ്ക്കുമ്പോഴോ മൂക്ക് ചീറ്റുമ്പോഴോ ഉണ്ടാകുന്ന ചെറിയ തുള്ളികൾ വഴിയാണ് ഇത് പ്രാഥമികമായി ആളുകളിൽ പടരാൻ സാധ്യതയുള്ളത്. രോഗാണുസമ്പർക്കം ഉണ്ടാകുന്ന സമയം മുതൽ രോഗലക്ഷണങ്ങൾ ആരംഭിക്കുന്ന സമയം സാധാരണയായി 2 മുതൽ 14 ദിവസം വരെയാണ്. രോഗബാധിതരിൽ പനി, ചുമ, ശ്വാസംമുട്ടൽ, തൊണ്ടവേദന എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാവാം. ഇത് ന്യൂമോണിയയ്ക്കും ബഹു അവയവ സ്തംഭനത്തിനും കാരണമാകാം. നിലവിൽ ഇതിന് നിർദ്ദിഷ്ട ആന്റിവൈറൽ ചികിത്സയില്ല. ഈ രോഗത്തിന് 1% മുതൽ 4% വരെ മരണനിരക്ക് കണക്കാക്കുന്നു. രോഗബാധിതരുടെ പ്രായമനുസരിച്ച് മരണനിരക്ക് 15% വരെയാകാം. രോഗലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ചികിത്സ, പരിചരണം, പരീക്ഷണാത്മക നടപടികൾ എന്നിവ ഉൾപ്പെടുന്ന പ്രതിരോധ നടപടികളാണ് ചെയ്യാനാവുന്നത്. ന്യൂസ് ഡെസ്ക്, ഗ്ലോബൽ ന്യൂസ് TV, മലയാളം.